സംസ്ഥാന സർക്കാർ നിയോഗിച്ച മന്ത്രിതല സംഘം കുറഞ്ഞി ഉദ്യാനത്തിൽ സന്ദർശനം നടത്തി. ജോയ്സ് ജോർജ് എംപിയുടെ പട്ടയം റദ്ദാക്കിയ വിവാദങ്ങളെ തുടർന്നായിരുന്നു സന്ദർശനം. കുടിയേറ്റക്കാരായ കർഷകരെ സംരക്ഷിക്കുകയും കുറഞ്ഞി ഉദ്യാനം പരിരക്ഷിക്കുകയുമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ പറഞ്ഞു. വട്ടവടയിലെത്തിയ മന്ത്രിസംഘത്തെ തടഞ്ഞ് നാട്ടുകാർ നിവേദനം നൽകി. റവന്യൂ വകുപ്പ് മന്ത്രിയും വനം മന്ത്രിയും വൈദ്യുതി മന്ത്രിയും ഉൾപ്പെടുന്ന മൂന്നംഗ സംഘമാണ് ഇന്ന് വട്ടവട കോട്ടക്കാമ്പൂരിലെ നീലക്കുറിഞ്ഞി ഉദ്യാന മേഖലയിൽ സന്ദർശനം നടത്തിയത്. 58-ാം ബ്ലോക്കിലെ തമിഴ്നാട് കേരള അതിർത്തി പങ്കുവയ്ക്കുന്ന കടവരിയിലായിരുന്നു സംഘം ആദ്യം എത്തിയത്. എന്നാൽ 58-ാം ബ്ലോക്കിൽ ഉൾപ്പെടുന്ന ജോയ്സ് ജോർജ് എംപിയുടേതടക്കം വൻകിട കയ്യേറ്റക്കാരുൾപ്പെടെയുള്ളവരുടെ ഭൂമി സന്ദർശിക്കാത്തത് ശ്രദ്ധേയമായി. സന്ദർശന വേളയിൽ കൂടുതലും ജനവാസ കേന്ദ്രമാണെന്നും ഇതിന്റെ റിപ്പോർട്ട് മന്ത്രിസഭാ യോഗത്തിൽ സമർപ്പിക്കുമെന്നും റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ പറഞ്ഞു. അവിടെ വർഷങ്ങളായി താമസിക്കുന്ന കുടിയേറ്റക്കാർക്ക് യാതൊരുവിധ ആശങ്കയും ഉണ്ടാകുന്ന കാര്യമില്ല. നിയമാനുസൃതമായ രേഖകളുമായി അവിടെ താമസിച്ചു വരുന്ന ആളുകളെ എല്ലാം സംരക്ഷിക്കുന്നു. അതിൽ യാതൊരു മാറ്റവും വരുത്താൻ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അതേസമയം അതാരാണെന്ന് ബോധ്യപ്പെടാൻ ആവശ്യമായ പരിശോധനാ സംവിധാനങ്ങളുണ്ട്. ആ പരിശോധനക്കുള്ള നടപടികൾ ഉണ്ടാകണമെങ്കിൽ ജനങ്ങളുടെ സഹകരണം ഉണ്ടാകണം. രാവിലെ 10 മണിക്ക് മൂന്നാർ ഗസ്റ്റ് ഹൌസിൽ നിന്നും തിരിച്ച സംഘം 2 മണിയോടെയാണ് കടവരയിലെത്തിയത്. ഇതിനിടെ മന്ത്രിസംഘത്തിന് പ്ലക്കാർഡുകളും ഏന്തി പ്രതിഷേധവുമായി 100 കണക്കിന് സ്ത്രീകളാണ് നിവേദനം സമർപ്പിക്കാൻ എത്തിയത്. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ പേരിൽ നൂറ്റാണ്ടുകളായി താമസിച്ചു വരുന്ന പ്രദേശവാസികളെ കുടിയൊഴിപ്പിക്കുന്നതിൽ നിന്ന് സർക്കാർ പിന്തിരിയണം എന്നായിരുന്നു ഇവരുടെ ആവശ്യം. VS ഹൈദരലി, റിപ്പോർട്ടർ, ഇടുക്കി.